സൈലം സാറ്റ് എക്സാമിനേഷൻ, സൈലത്തിൽ ഫ്രീ ആയിട്ട് റിപ്പീറ്റ് ചെയ്യാനുള്ള എക്സാമിനേഷൻ ആണ്. സോ ആ എക്സാം ഓൾറെഡി ഒരെണ്ണം കഴിഞ്ഞിരുന്നു, അതിന്റെ റിസൾട്ട് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്നാണ് എക്സാം എന്നാണ് പലരും ചോദിച്ചിരുന്നത്. മെയ് 12-ാം തീയതിയാണ് അടുത്ത എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. സോ ഓരോ എക്സാമും നിങ്ങൾ എഴുതുമ്പോൾ, നിങ്ങൾക്കറിയാം സാറ്റ് എക്സാമിനേഷൻ ഒരു 4 എക്സാമോളം വരുന്നുണ്ട് ഇനിയും. അപ്പൊ ആ എക്സാമിനേഷൻ എഴുതുമ്പോഴത്തേക്കും ഏത് എക്സാമിലാണോ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന, അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന ആ എക്സാം വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, സ്കോളർഷിപ്പ് ക്ലെയിം ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഓഫ്ലൈൻ മാത്രമായിരുന്നു, ഈ വർഷം ഓഫ്ലൈനും ഓൺലൈനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും ഈ ഒരു എക്സാമിലൂടെ. എക്സാമിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, നീറ്റ് എക്സാമിനേഷനും ജെഇ എക്സാമിനേഷനും നമ്മൾ സാറ്റ് എക്സാം നടത്തുന്നുണ്ട്. നീറ്റ് റിപ്പീറ്റർ ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജിയിൽ 25 ചോദ്യം വെച്ചാണ് വരുന്നത്. 100 ചോദ്യമായിരിക്കും 400 മാർക്കിന്. പ്ലസ് ടു സിലബസ് മാത്രമായിരിക്കും ഉണ്ടാവുക. പ്ലസ് ടുവിൽ നീറ്റിന് എന്തൊക്കെയാണോ പഠിക്കാനുള്ളത് അത് തന്നെയായിരിക്കും അതിലുണ്ടാകുക. ഇനി ജെഇ ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സില് 25 ചോദ്യം വെച്ചാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുക. അതിൽ 20 ചോദ്യം എം സി ക്യു ആയിരിക്കും, 10 ന്യൂമറിക്കലുണ്ട്, അതിൽ നിന്ന് 5 എണ്ണം അറ്റൻഡ് ചെയ്യണം. അങ്ങനെ 25 ഫിസിക്സ്, 25 കെമിസ്ട്രി, 25 മാത്സ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ ഈ 2 പാറ്റേൺ ഓഫ് എക്സാമിനേഷൻ ആണ്. പ്ലസ് ടു സിലബസ് മാത്രമേ ഉണ്ടാകുള്ളൂ, അത് നീറ്റ് ആയാലും ജെഇ ആയാലും. അപ്പൊ അടുത്ത എക്സാമിനേഷൻ മെയ് 12-ന് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് താഴെയുണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, വന്ന് ഓഫ്ലൈൻ ആയിട്ട് എക്സാം എഴുതുക. അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങ് കയറിപ്പോര്. സൈലത്തിന്റെ റിസൾട്ട് പ്രൂവ് ചെയ്യുന്ന സൈലത്തിന്റെ ഹൈബ്രിഡ് പാറ്റേൺ തന്നെയാണ് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡല്. അതായത് നമുക്കറിയാം ഈ പറഞ്ഞ മാർക്കിന്റെ ക്രൈറ്റീരിയ ഒന്നും വെക്കാതെ വരുന്ന കുട്ടികളെ ഈ ഒരു സ്ട്രക്ചറിലൂടെ കടത്തിവിട്ട് റിസൾട്ടിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സാണ് സൈലത്തിന്റെ ഉള്ളത്. അപ്പൊ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വർഷത്തെ നീറ്റും ജെഇക്കും വേണ്ടി തയ്യാറെടുക്കാം. സൈലത്തിനൊപ്പം ഇങ്ങ് കയറിപ്പോര്. ഓൾ ദി ബെസ്റ്റ് ഗൈസ്.